വിവാദങ്ങൾ ഏറെ ഉണ്ടായിട്ടും മുന്നണി യോഗം വിളിക്കാതെ ഇടതുപക്ഷം സർക്കാർ തീരുമാനത്തിനെതിരെ ഘടകകക്ഷികൾ രംഗത്ത് വന്നിട്ടും ഇത് പരിഹരിക്കാൻ സി പി എം ശ്രമിച്ചില്ല പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് യോഗം വിളിക്കാത്തതെന്നാണ് സൂചന കേരളയിൽ മുതൽ ആരംഭിച്ച ഇടതുപക്ഷത്തെ അഭിപ്രായ ഭിന്നത ലോകായുക്തയും കടന്ന ഉദ്യോഗസ്ഥന്റെ സ്ഥാനമാറ്റത്തിൽ എത്തി നിൽക്കുകയാണ് പ്രധാന ഘടകകക്ഷിയായ സി പി ഐ ആണ് പ്രധാനമായും സർക്കാർ തീരുമാനങ്ങൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് കേരളയിൽ ജനങ്ങളെ വെല്ലുവിളിച്ച് നടപ്പാക്കരുതെന്നായിരുന്നു സി പി ഐയുടെ ആവശ്യം മന്ത്രിമാരോട് പോലും ആലോചിക്കാതെ ലോകായുക്ത ഓർഡിനൻസ് കൊണ്ടുവന്നതിലും ഘടകകക്ഷികൾ അതൃപ്തരായിരുന്നു ബില്ലിനെ നിയമസഭയിൽ എതിർക്കുമെന്ന് സി പി ഐ തുറന്നു പറഞ്ഞു ഒടുവിൽ ബജറ്റിന്റെ ഭാഗമായുള്ള നയപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് പൊതുഭരണ വകുപ്പ് സെക്രട്ടറി ജ്യോതിലാലിനെ മാറ്റിയതിലും ഘടകകക്ഷികൾ അതൃപ്തരാണ് ഇത് സംബന്ധിച്ച് ചർച്ച വേണമെന്ന് മുന്നണി നേതാക്കൾ ഒരുപോലെ ആവശ്യപ്പെട്ടിട്ടും സി പി എം തയ്യാറായിട്ടില്ല സി പി ഐയുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഉഭയകക്ഷി യോഗം പോലും വിളിച്ചില്ല പാർട്ടിക്കും സർക്കാരിനുമെതിരെ വിമർശനങ്ങൾ ഉയരാനും മുഖ്യമന്ത്രിക്കെതിരെ ശബ്ദമുയരാനും സാധ്യതയുള്ളതിനാലാണ് യോഗം വിളിക്കാത്തതെന്നാണ് വിമർശനം ഐ എൻ എല്ലിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സി പി എം തയ്യാറാവുന്നില്ലെന്നും ഘടകകക്ഷികൾ വിമർശിക്കുന്നു മുന്നണി സമവാക്യങ്ങൾ മാറ്റി സി പി എം ഏകാധിപതിയാവുന്നുവെന്ന ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് പുതിയ സാഹചര്യം ജനം തിരുവനന്തപുരം